എൻ്റെ രണ്ട് കൂളിംഗ് ഗ്ലാസ് ഞാനും വെച്ചു. എവിടെ പോയതാ? ഞങ്ങളൊരു ചർച്ചയിലായിരുന്നു. അത് കഴിഞ്ഞ് തിരിച്ചു വരുന്ന വഴിക്ക് വെറുതെ ഇരുന്ന് പുറത്തൊരു വീഡിയോ എടുത്തേക്കാന്ന് അല്ലേ. അപ്പൊ അലൻ ജോസിനോട് ചില കാര്യങ്ങളൊക്കെ ചോദിക്കാനുണ്ട്. അലൻ ജോസ് ഇപ്പൊ ലേറ്റസ്റ്റ് ആയിട്ട് അഭിനയിച്ച സിനിമ ഏതാ? വൺസ് അപ്പോൺ എ ടൈം കൊച്ചി. വൺസ് അപ്പോൺ എ ടൈം കൊച്ചിയോ? ആരാ നായകൻ? മുബിൻ റാഫിയാണ് നായകൻ. മുബിൻ റാഫി അതാരാ? നമ്മുടെ റാഫി സാറിന്റെ മകൻ. വോയിസ് ഓഫ് സത്യ അതല്ല, റാഫി സാറിന്റെ മകൻ ഡയറക്ടറുണ്ട്. ഓ, ഡയറക്ടർ റാഫിയുടെ മകൻ. ഷൈൻ ടോം ചാക്കോയുടെ അർജുന ശോലും ഉണ്ട്, അതൊരു പുതുപ്പേണ്ട. പുള്ളി ഗാനമേളയിലെ പാട്ടൊക്കെ പാടി, സിനിമയിലെ പാട്ട് പാടി, പിന്നെ പതുക്കെ പതുക്കെ അമർ ബ്രന്തോണി, കട്ടപ്പേരി, ത്രോഷൻ, മേരനാം ഷാജി, ഈശോപ്ന, നമ്മുടെ കേശുവിടിന്റെ നാഥൻ, പിന്നെ ഇപ്പൊ ഇറങ്ങാൻ പോകുന്ന വൺസ് അപ്പോൺ എ ടൈം കൊച്ചി. അപ്പൊ അതിലൊരു ഇരുന്ന് ഡാൻസ് കളിക്കൂ, ഇരുന്ന് ഡാൻസ് കളിക്കൂ, ഇരുന്ന് വേണമെങ്കിൽ ഡാൻസ് കളിക്കും അല്ലേ. അത്രേ ഉള്ളു, കണ്ടോ, സൂപ്പർ. നിക്കേണ്ട ആവശ്യമൊന്നുമില്ല, ഇരുന്നാലും നമുക്ക് ഡാൻസ് പറ്റും. പരിഹാസമായിട്ട് കളിച്ചത് കേരളം വേണ്ടിയാണ്. അതല്ലാണ്ട് നമുക്ക് വട്ടോ ബ്രാൻഡ് ഒന്നും അഥവാ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ആരെയും ഉപദ്രവിക്കുന്നില്ലല്ലോ അല്ലേ. ജസ്റ്റ് ഫണ്ണൊക്കെ പറഞ്ഞു പോകുന്നല്ലേ ഉള്ളൂ. ഒരുപാട് പേര് ഫോൺ ചെയ്ത് ശല്യപ്പെടുന്നുണ്ട്, അതൊക്കെ ഒരു ഡിസ്റ്റർബൻസ് ആണ്. തന്നെ ശല്യപ്പെടുന്നുണ്ട്, ശല്യപ്പെടുന്നുണ്ട്. ലേഡീസ് ഒക്കെ വിളിച്ചിട്ട് എന്താ പറയുന്നേ? ഡേറ്റിങ്ങിനോ പോയല്ലേ? കണ്ട് സംസാരിക്കാനൊക്കെയാണ് ഇപ്പൊ വേറെ ഒന്നിനും പോവല്ലേ. വിളിച്ചിട്ട് പോയാൽ പണിയാവും, ഹണി ട്രാപ്പ് ഒക്കെയാ. മനസ്സിലായി, അനുജോസ് പേരെ പെടുത്തും, ഒന്നാമത് സെലിബ്രിറ്റിയാ. അങ്ങനെ ഒന്നും പോയക്കല്ലേ, ഭാവി ആക്ടർ ആവാനുള്ള ആഗ്രഹിച്ച ഒരു ഫീൽഡാണ് ഈ റിവ്യൂ ലൈഫ് അല്ല, സിനിമ നടന്നാണോ ആഗ്രഹിച്ചാണത്. സിനിമ റിവ്യൂയിലൂടെ അത് ഒരു പ്ലാൻ ചെയ്താണെങ്കിൽ അത് വൈറലായല്ലോ. പലരും പ്ലാൻ ചെയ്യുന്നുണ്ട് ഇന്നത്തെ കാലത്ത്. ഇപ്പൊ എന്റെ കൂടെ ഞാനൊരു ജൂനിയർ ആർട്ടിസ്റ്റ് ആയിരുന്നു വർഷങ്ങളായിട്ട്. അപ്പൊ പലരും വൈറലായ വേണ്ടി പലരും കളിച്ച് പല ഗെയിംസും കളിച്ചിട്ട് അവിടെ ആയിട്ടില്ല. പക്ഷെ ഞാനൊരു റിവ്യൂറായിട്ട് മാറിയതിൽ പലർക്കും സിനിമ ഫീൽഡിലുള്ള പലർക്കും അസൂയുണ്ട്. ഓഹോ, അസൂയപ്പെട്ട കാര്യങ്ങളില്ല, നമുക്ക് സ്വന്തമായിട്ടൊരു ഇതിലൂടെ ഒരു കാര്യങ്ങളൊന്നും ആയിട്ടില്ല. വലിയ വലിയ കാര്യമൊക്കെ അവന്ന് കിട്ടിയിട്ടില്ല, റിവ്യൂലോ പബ്ലിസിറ്റി കിട്ടി, ഇത്ര വൈറലായെന്ന് മാത്രമേ ഉള്ളൂ. പിന്നെ വീട്ടില് സമ്പാദ്യം ഉള്ളതുകൊണ്ട് അപ്പനപ്പന്മാരുടെ അവതാരം കൊണ്ട് ജീവിച്ചു പോകുന്നു. കുഴപ്പമൊന്നുമില്ല, അപ്പനപ്പന്മാരുടെ ഔദാര്യം ഒന്നും പറയേണ്ട കാര്യമില്ല. കാരണം എന്നറിയോ, ഇപ്പൊ താനോട് ജനിക്കുന്നെന്ന് പറഞ്ഞാല് താൻ ആരോടും പറഞ്ഞിട്ടല്ലല്ലോ അവിടെ ജനിച്ചത്. അതൊക്കെ അവരുടെ ഉത്തരവാദിത്തം കൂടാണ്. പേരൻസ് എന്ന് പറഞ്ഞാൽ അങ്ങനെ ആയിരിക്കണം, കുട്ടികൾക്ക് പ്രൊവൈഡ് ചെയ്യണം ഒരു പരിധിവരെയൊക്കെ. പിന്നെ നമ്മുടെ പ്രായത്തിന്റെ കേസ് എന്ന് പറയുമ്പോൾ ഈ നാട്ടിൽ അങ്ങനെ ഉറപ്പുപറയാൻ പറ്റില്ല. ഇവിടുത്തെ ഒരു വിദ്യാഭ്യാസ സമുദായം വെച്ചിട്ട് എല്ലാരും അങ്ങനെ എല്ലായിടത്തിനും ഇഷ്ടമുള്ളതെന്നില്ല. അപ്പൊ തന്റെ ഒരു കഴിവ് അനുസരിച്ചായിരിക്കത്തില്ല താൻ പഠിച്ചതോ ഒന്നും ചെയ്തത്, മനസ്സിലായോ? അങ്ങനെ ഒരാളെ അങ്ങനെ തീർത്തൊന്നും നമുക്ക് ഈ നാട്ടിലൊന്നും പറയാൻ പറ്റില്ല. അത് പാസ് ആയി കഴിഞ്ഞാൽ അടുത്ത എൽഎൽബി ആണോ? അടുത്തത് ഒരു ടാലി ബേസ് കമ്പ്യൂട്ടർ ആയിട്ടുള്ള കുറച്ച് കോഴ്സ് പഠിച്ചിട്ട് എൽഎൽബിയിലേക്ക് പോകും. ബാംഗ്ലൂർ പോയി പഠിക്കണം, പറയുന്ന കുറച്ച് ഗ്യാപ്പ് എടുക്കണം. അപ്പൊ ഈ വർഷം നടക്കില്ല, അപ്പൊ അടുത്ത വർഷം ഞാൻ എൽഎൽബിക്ക് പോകും. എൽഎൽബി പഠിക്കാനാണ് അലൻ ജോസ് താല്പര്യം. സിനിമ അഭിനയിക്കണം, ഇടയ്ക്ക് മറ്റേ വിളിച്ചു കഴിഞ്ഞാൽ ഓഫ് കിട്ടി ചെയ്യാമല്ലോ. ഓൺലൈൻ എൽഎൽബി ഒക്കെ ഉണ്ടല്ലോ. ഓ, അങ്ങനെ ഓൺലൈൻ എൽഎൽബി എടുത്തിട്ട് സിനിമയിൽ അഭിനയിക്കാൻ ചാൻസ് കിട്ടുമ്പോൾ പോകണം. അല്ലെങ്കിൽ അവിടെ പഠിക്കാമല്ലോ. ഇപ്പൊ സിനിമ പഠിച്ചില്ലെങ്കിൽ നമുക്ക് അവിടെ പഠിച്ചു കുഴപ്പമില്ലല്ലോ. വേറെ എന്തൊക്കെയാ ആഗ്രഹം? ഒരു സീരിയലിൽ പണ്ട് അഭിനയിച്ചിരുന്നു, റാണി രാജേരി. പിന്നെ ഇനി ചെയ്യാൻ പോകുന്ന ആരെയാ? വേറെ ഇപ്പൊ അഭിനയിച്ചിരുന്നു, രണ്ട് ഷോർട്ട് ഫിലിമിൽ അഭിനയിച്ചിരുന്നു. ഒരെണ്ണം തലവർച്ചവൻ റീസെന്റ് ഓടിക്കൊണ്ടിരിക്കണം, ഇപ്പൊ സക്സസ്ഫുൾ ആണ്, ഓടിക്കൊണ്ടിരിക്കണം. പിന്നെ സന്തോഷ വാർത്ത, നേരെ എന്ന വിമൽ പത്തനാപുരം ഡയറക്ട് ചെയ്യുന്ന നേരെ എന്ന ഷോർട്ട് ഫിലിമിൽ ഒരു സെൻട്രൽ ക്യാരക്ടറായിട്ട് അഭിനയിക്കുന്നുണ്ട്. ആറട്ടണ്ണനും ഞാനും രണ്ട് നായകന്മാരാണ്. മൂന്നാമത്തെ നായകൻ നമ്മുടെ സിബിൻ വ്യക്തി മല്ലു പോലീസിലെയാണ്. പിന്നെ അത് ക്യാമറ ചെയ്യുന്ന നേരിലേത് വിഷ്ണുവാണ്. അപ്പൊ അത് ഫെബ്രുവരി മാസം ബട്ടർഫ്ലൈ യൂട്യൂബ് ചാനലിൽ ഇറങ്ങും. പിന്നെ ഒരു സന്തോഷ വാർത്ത, നമ്മുടെ വിനീത് വി എസ് എന്ന സംവിധായകന്റെ പുതിയ ഷോർട്ട് ഫിലിമാണ് ബ്ലഡി നൈറ്റ്. അപ്പൊ ഷാരൂഖ് ആണ് ക്യാമറ ചെയ്യുന്നത്. അപ്പൊ ബ്ലഡി നൈറ്റില് ആറട്ടണ്ണനും അലിൻ ജോസ് പേരെന്ന് ഞാനുമാണ്. എനിക്ക് തോന്നുന്നുണ്ട്, എനിക്ക് കുറച്ചുകൂടി രാത്രിത്തെ ഒരു ഡേഞ്ചർ ഹൊറർ മൂഡ് എനിക്കുണ്ട്. പ്രേതമായിട്ട് കണ്ട് സംസാരിക്കുന്ന ഒരു സംസാരമുണ്ട്. പ്രേതമായിട്ട് കണ്ട് സംസാരിക്കാൻ പേടിയാവോ?
ആൾക്കാരെ എട്ടിവിറക്കും ഈ ബ്ലഡി നൈറ്റ് ഷോർട്ട് ഫിലിം ഞാൻ ആണ് ഡബിങ് അപ്പൊ ഫെബ്രുവരി 5 തീയതി കഴിയുമ്പോ റിലീസ് ആവും. കേരളത്തിൽ ഞെട്ടിക്കാൻ പറ്റുന്ന കണ്ടന്റ് ആയിരിക്കും. ഇപ്പോഴത്തെ സോഷ്യൽ മീഡിയയില് നിങ്ങൾ കണ്ടു പറഞ്ഞ ഒരു സംഭവം അവസ്ഥമാക്കി ഇതില് ഞാൻ പറയുന്നുണ്ട്. അത് നിങ്ങൾ കാണുമ്പോ പെട്ടെന്ന് ആ സിനിമയായിട്ട് കണക്ട് ആവും. ചിലപ്പോ കണക്ട് ആവും ഒരു സിനിമയായിട്ട് ബന്ധപ്പെട്ട ഒരു ഇഷ്യൂ ഇതിനകത്ത് പറയുന്നുണ്ട്. സോ മറ്റേ സോഷ്യൽ റിലവൻസ് ആയിട്ടുള്ള വിഷയങ്ങളാണ് ഇതിൽ ചർച്ച ചെയ്യുന്നത്. ഓ അങ്ങനെ അല്ലെങ്കിൽ കണ്ണടയൻ വെക്കുന്നുണ്ട്. ആണോ കോട്ട എന്ത്? കോട്ട തലകർച്ചവനിലാണ് ഉപയോഗിക്കുന്നത്. അല്ലെങ്കിൽ കണ്ണടയൻ തോക്കുണ്ട്, തോക്ക് ഗഡ് ഗൺ വിത്താണ് ഷോട്ട്. ഡേഞ്ചർ പരിപാടിയാണ്. ആക്ഷൻ ഉണ്ടോ? ആക്ഷൻ ഇല്ല, സന്തോഷ് വർക്ക് ആയിട്ട് ആറാട്ടണലായിട്ട് ആദ്യമായിട്ട് അഭിനയിച്ച ഒരു ഷോർട്ട് ഫിലിമാണ് സ്ക്രീനിൽ. ബ്ലഡി നൈറ്റിൽ വിനീത് എന്ന ഡയറക്ടർക്ക് നന്ദി പറയുന്നു. പിന്നെ ഓൾബ്രൈറ്റ് ആണ് അസോസിയേറ്റ് ചെയ്തിരിക്കുന്നത്. എന്നെ വിളിച്ചത് ഓൾബ്രൈറ്റ് ആണ്. അപ്പൊ ഓൾബ്രൈറ്റിന്റെ നന്ദിയുണ്ട്. അപ്പൊ വിനീത് എന്ന ഡയറക്ടർ സാറിന്റെ അടുത്ത പടത്തിലും ഞാനാണ് നായകൻ ഷോർട്ട് ഫിലിമിൽ. അപ്പൊ അതിന്റെ പേരും ഔദ്യോഗികമായിട്ട് നമ്മൾ ഈ ഓൾ ബ്രൈറ്റും വിനീതും കൂടി ചെയ്യുന്ന നമ്മുടെ ബ്ലഡി നൈറ്റിന്റെ ഷോർട്ട് ഫിലിമിന് ശേഷം ഒഫീഷ്യലായിട്ട് പുതിയ ഷോർട്ട് ഫിലിമിന്റെ പേരും പബ്ലിഷ് ചെയ്യുന്നതായിരിക്കും. അത് മാർച്ച് വിഷു കാലഘട്ടത്തിൽ റിലീസ് ചെയ്യുന്നതായിരിക്കും. അതൊരു ഹ്യൂമർ വില്ലേജ് തരത്തിലായിരിക്കും ആ ഷോർട്ട് ഫിലിം ചെയ്യുന്ന പ്രധാന കഥാപാത്രമായിട്ട് ഞാൻ ചെയ്യുന്നതായിരിക്കും. അപ്പൊ അതൊക്കെയാണ് വിശേഷം. പിന്നെ അയാം അപ്പക്കൂട്ടം എന്ന് പറഞ്ഞൊരു ഫുൾ മൂവിയും ഷൂട്ടിംഗ് ഈ വർഷം ആരംഭിക്കും. അതിന്റെ സംവിധായകൻ നന്ദകുമാറാണ്. അപ്പൊ അതും ഈ വർഷം തന്നെ ഷൂട്ട് ചെയ്യും. 2025 ഡിസംബറിനുള്ളിൽ അയാം അപ്പക്കൂട്ടം റിലീസാകും. വലിയ സിനിമയിലെ ഓർമ്മ ഉണ്ടല്ലേ. ഈ വർഷം വേറെ ഇവിടെ ഒന്നുമില്ല. ഈ വർഷം ഷോർട്ട് ഫിലിംസ് ഉണ്ട് രണ്ടെണ്ണം. നേരും ബ്ലഡി നൈറ്റും ഷോർട്ട് ഫിലിംസ്. പിന്നെ സിനിമയായിട്ട് ഒരു ഒരു മിനിറ്റോ രണ്ട് മിനിറ്റോ തിയേറ്റർ സ്ക്രീനിൽ കാണാൻ പറ്റുന്നത് നാദർഷിക്ക് ഡയറക്ട് ചെയ്ത വൺസ് അപ്പോൺ എ ടൈം കൊച്ചി എന്ന വലിയ മൂവിയാണ്. അതിലൊരു ഫൈറ്റാണ്, ഇടി എന്ന് പറഞ്ഞാൽ ഗംഭീർ ഇടിയായിരിക്കും. അതിനിടയിലാണ് താൻ ഇടയിലെന്ന് പറഞ്ഞാൽ രണ്ടുപേരെ അടിക്കുള്ളൂ. ആ രണ്ടുപേരും ഒരാളാണ് ഞാൻ. അല്ലാണ്ട് 3000 പേരിൽ ഒരാളെന്ന് പറഞ്ഞാൽ കാണിക്കില്ലേ വെറുതെ അലമ്പ്. ഇത് രണ്ടുപേരിൽ ഒരാളായിട്ടിരിക്കും. പെട്ടെന്ന് 200 പേരിൽ പേരുടെ കൂട്ടത്തിൽ അഭിനയിക്കാൻ പോയത് ഞാൻ അണ്ടർസ്റ്റാൻഡ്. അതിൽ തിരഞ്ഞെടുത്തിട്ട് ആരാണ് മുമ്പിലേക്ക് വരാൻ പറ്റുമെന്ന് ചോദിച്ചു അഭിനയിക്കാനായിട്ട്. അപ്പൊ ഞാൻ വരാന്ന് പറഞ്ഞപ്പോ ഓക്കെ എന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ പറഞ്ഞു വയറലാണ്, അഭിനയിക്കാൻ പറ്റുമെന്ന് ചോദിച്ചപ്പോ വയറലായാലും കുഴപ്പമില്ല, അഭിനയിച്ചാൽ മതി എന്ന് നാദർഷിക്ക് പറഞ്ഞു. അതുകൊണ്ട് നാദർഷിക്ക് നന്ദിയുണ്ട്. അപ്പൊ അതായത് ഫൈറ്റ് സീനിലുണ്ട്. ഉണ്ട്. സാധാരണ ഇങ്ങനെ വയറൽ ഫൈറ്റ് അതൊരു പുതുമുഖമാണ്. പുതുമുഖം പറഞ്ഞാൽ നമ്മുടെ മാളികപ്പുറം സിനിമ ഉണ്ടോ? മാളികപ്പുറം മറ്റേ ഉണ്ണിമൂന്നല്ല. അതില് ബസ്സിൽ യാത്ര ചെയ്ത് കുറെ പേരുണ്ട്. അപ്പൊ അതിൽ ഇരിക്കുന്ന കുറച്ച് പേര് ഒരാളെ സിനിമയിൽ എന്റെ കൂടെ അഭിനയിക്കുന്നുണ്ട്. കാരണം ഓഡിയോ ലോഞ്ച് ഞാൻ പോയതാണ്. അപ്പൊ ഓഡിയോ ലോഞ്ച് കഴിഞ്ഞപ്പോൾ അസിസ്റ്റന്റ് ഡയറക്ടർ ഇവൻ ഈ പടത്തിൽ അഭിനയിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞാണ്. അപ്പൊ വെറുതെ പറയില്ല, അത്രയും വേണം മുമ്പ് വെച്ച്. അത് ശരിയാ, കുഴപ്പമില്ല. ഞാനത് കട്ട് ചെയ്യത്തില്ല, കാരണം പുള്ളി എപ്പോഴും ചിലപ്പോ ഇട്ട് കഴിഞ്ഞാൽ പടം വിജയിക്കുന്ന അതിനെ പരാതിപ്പെടാറില്ല. നമ്മൾ അഭിനയിച്ചപ്പോൾ നമ്മൾ അധികം പേയ്മെന്റ് പ്രൊമോഷൻ വൈസ് കിട്ടുമോ? പ്രൊമോഷന് ഇന്റർവ്യൂ വല്ലപ്പോഴും കിട്ടാറുണ്ട്. അത്രേ ഉള്ളൂ, 1500 ഒക്കെ കിട്ടാറുണ്ട്. ആറാട്ടണന്റെ ബിരിയാണി കിട്ടാറുണ്ട്. പിന്നെ സിനിമ കേരളയുടെ കട്ട്ലേറ്റ്, പിന്നെ ഫുഡ് ആൻഡ് അലവൻസ് ആണ് ഇതിലൂടെ കിട്ടുന്നത്. എല്ലാവരും കിട്ടത്തില്ല, വയറലായതുകൊണ്ട് എനിക്ക് വീഡിയോ കാർഡ് തരുന്നു. അല്ലെങ്കിൽ പട്ടിടവിലൂരിലൊക്കെ കളിക്കൂല. ഇനി വൈറലാവാൻ വേണ്ടി വല്ല പ്രത്യേക ഐഡിയ വല്ലതുണ്ട്? ഇപ്പൊ ഡാൻസ് കളിച്ച് പാട്ടുപാടി പ്രസംഗം നടത്തിയ പോലെ വേറെ എന്തെങ്കിലും ഐഡിയ വരുന്നുണ്ടോ? ഇനി ചെയ്യാൻ പോകുന്നു. ആ വല്ല വെറൈറ്റി സാധനം ചെയ്യാൻ പ്ലാൻ ഉണ്ടോ? ചെയ്യുന്ന ഏതാണെന്ന് പറയണമെന്നില്ല, വല്ല പ്ലാൻ ഉണ്ടോ? അങ്ങനെ പ്ലാൻ ചെയ്തല്ലേ വൈറലായത്. അപ്പൊ ഇനിയിപ്പോ ഈ വർഷം വല്ലതും അങ്ങനെ എക്സ്ട്രാ വല്ല ഇനിയിപ്പോ പുതുതായിട്ടൊന്നും കൈ നിൽക്കേണ്ട ആവശ്യമില്ലല്ലോ. ഇപ്പോൾ ഓൾറെഡി സെറ്റ് ആണല്ലോ. ഇപ്പൊ ഷോർട്ട് ഫിലിം തകർച്ച കൊണ്ടപ്പോ തന്നെ മനസ്സിലാവും എന്റെ പുതിയ സ്ട്രാറ്റജിക്കൽ മൂവ്മെന്റ്. അപ്പൊ അതൊരു ബിഗ് ബോസിലേക്ക് കയറാൻ ഒരു ആഗ്രഹം ഉണ്ടെന്ന് ചെയ്തത്. ബിഗ് ബോസിലേക്ക് ഇതുവരെ വിളിച്ചിട്ടില്ല. ബിഗ് ബോസിലോട്ട് റിക്വസ്റ്റ് ചെയ്യണ്ടായിരുന്നു. ഞാൻ ആപ്ലിക്കേഷൻ ഓൺലൈനിൽ കൊടുത്തിട്ടുണ്ടായിരുന്നു, ബി എം എസ് എന്നൊക്കെ പറഞ്ഞ് ഒരു ഇത് വന്നപ്പോ കൊടുത്തായിരുന്നു. അപ്പൊ അത് വിളിച്ചു കഴിഞ്ഞാൽ ചിലപ്പോ പോകുമായിരിക്കും. ആറട്ടണ്ടായിരിക്കും പോണെന്ന് ചിക്കറ്റാൻ സാറിന് പോണെന്നൊക്കെ കഴിക്കാനുണ്ടെന്ന് തോന്നുന്നു. ചിക്കറ്റെന്നും പറയുന്നുണ്ട്, ഫാഷൻ്റെ ഒക്കെ കണ്ടെന്ന് പറഞ്ഞു. ലിസ്റ്റിലൊക്കെ ഉണ്ട് കുറെ പേരുടെ പേര്. ലിസ്റ്റിലുള്ളവരായിരിക്കും ചിലപ്പോ സ്ക്രീനിലെത്തുന്ന പിന്നെ അമ്പലാ സാജിയൊക്കെ ഉണ്ടെന്ന് പറയുന്നുണ്ട്. എന്റെ കൂടെ ഒരു ഫ്രെയിമിൽ വെച്ചിട്ടുണ്ട്, ഏതോ ഒരു തലകർത്തുവിന്റെ റിവ്യൂ കിട്ടി. അമലാ സാജീന നിവേദിയുടെ അടുക്ക് അല്ലെങ്കിൽ ഹോസ്പിറ്റലിൽ വെച്ചിട്ടുണ്ട്. അപ്പൊ ശരി എന്നാ. ഓക്കെ, ബൈ ബൈ ബൈ.